വെൽക്കം ടു എജു വാലി. ഇന്ന് നമ്മളുടെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് എത്രത്തോളം സ്പേസ് വേണം എന്നുള്ളതാണ്. നമ്മളുടെ ടൈപ്പ് റൈറ്റിംഗ് ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കോമ കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോളൻ കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ മാർക്ക് കഴിഞ്ഞാൽ എത്ര സ്പേസ് കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്. വളരെ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ തൊട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നൊരു ഭാഗം കൂടെയാണ്. അപ്പോൾ കുറേ പേർക്ക് അതിനകത്ത് കൺഫ്യൂഷൻസും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അതൊന്ന് സമ്മപ്പ് ചെയ്ത് സോർട്ട് ചെയ്ത് പറയാം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ചെയ്യുന്നത്. സോ ഈ ക്ലാസ്സിനകത്ത് നമ്മൾ ഓരോ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് കോമ കോളൻ ക്വസ്റ്റ്യൻ മാർക്ക് പോലെയുള്ള ക്യാരക്ടേഴ്സ് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ എത്ര സ്പേസ് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ എഴുതാം ആൻഡ് അത് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോ ഇവിടെ നോക്കി, ഇതാണ് പ്രധാനപ്പെട്ട ആ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം വരുന്നത് കോമയാണ്, അർദ്ധവിരാമം. അപ്പൊ അവിടെ നോക്കുകയാണെങ്കിൽ കോമയ്ക്ക് മുമ്പായിട്ട് നമ്മൾ സ്പേസ് ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ല, പക്ഷെ കോമയ്ക്ക് ശേഷം നമ്മൾ ഒരു സ്പേസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ കോമയ്ക്ക് മുമ്പും ശേഷവും പഠിക്കണം. ബിഫോർ നോ സ്പേസ് ആണ്, ആഫ്റ്റർ ഒരു സ്പേസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി സെമി കോളൻ ആണെങ്കിൽ നമ്മുടെ കുത്തും കോമയാണെന്നുണ്ടെങ്കിൽ ഏതാണ്, ഒരു സ്പേസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോ ബിഫോർ കോമ സ്പേസ് ഒന്നുമില്ല, ആഫ്റ്റർ കോമ ഒരു സ്പേസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആഫ്റ്റർ സെമി കോളൻ എത്രയാണ്, ഒരു സ്പേസ് ആണ്. ഇനി ഈ പറയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് നോക്കിയേ. ക്വസ്റ്റ്യൻ മാർക്ക്, ചോദ്യചിഹ്നം, കോളൻ, പിന്നെ ഫുൾ സ്റ്റോപ്പ്, എക്സ്ക്ലമേഷൻ മാർക്ക്. ഓക്കെ, ക്വസ്റ്റ്യൻ മാർക്ക്, കോളൻ, ഫുൾ സ്റ്റോപ്പ്, എക്സ്ക്ലമേഷൻ മാർക്ക്, ഇതിനെല്ലാം തന്നെ എത്രയാണ്, 2 സ്പേസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ നോ സ്പേസ് ബിഫോർ കോമയാണ്, 1 വരുന്നത് ആഫ്റ്റർ കോമ, അതുപോലെ തന്നെ ആഫ്റ്റർ സെമി കോളൻ ആണ്. ബാക്കി വരുന്ന കോളൻ, ക്വസ്റ്റ്യൻ മാർക്ക്, അതുപോലെ തന്നെ എന്താണ് ഫുൾ സ്റ്റോപ്പ്, എക്സ്ക്ലമേഷൻ മാർക്ക്, ഇതിനെല്ലാം തന്നെ എന്താണ് 2 സ്പേസ് ആണ് കൊടുക്കേണ്ടത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് കുറെ തവണയായിട്ട് ചോദിച്ച് കാണാറുണ്ട്, എല്ലാം തന്നെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് വരുന്നു എന്ന് പറഞ്ഞതിന്റെ ബേസിലാണ് ഇങ്ങനെ ഒരു ക്ലാസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. ഫൈൻ, താങ്ക് യു.